നമസ്കാരം, തൃശൂർ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചുങ്കത്ത് ജ്വല്ലറി, എം ജി റോഡ്, രാംദാസ് തിയേറ്ററിന് സമീപം, തൃശൂർ. ജില്ലയിലെ അനധികൃത പണമിടപാട് കേന്ദ്രങ്ങളിൽ പോലീസ് റെയ്ഡ് തുടരുന്നു. കൊള്ളപ്പലിശയ്ക്ക് പണം നൽകിയ 3 പേർ കൂടി അറസ്റ്റിൽ. ഇതോടെ ജില്ലയിൽ അറസ്റ്റിലായവരുടെ എണ്ണം 8. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് ഇനി ദിവസങ്ങൾ മാത്രം. കൂട്ടിയും കിഴിച്ചും ആശങ്കയൊഴിയാതെ മുന്നണികൾ. ജില്ലയിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി ചൊവ്വാഴ്ച പോലീസ് ഉന്നതതല യോഗം ചേരും. രാമവർമ്മപുരം വൃദ്ധമന്ദിരത്തിലുള്ള ബംഗ്ലാദേശ് സ്വദേശികളെ തിരികെ അയക്കാൻ നടപടി സ്വീകരിച്ചുവെന്ന് കളക്ടർ MS ജയ. കോടതിയുടെ അനുമതി ലഭിച്ചാലുടൻ ഇവരെ നാട്ടിലേക്ക് തിരികെ എത്തിക്കുമെന്നും കളക്ടർ. ഞാൻ ബൈജു ദേവ്സി, വാർത്തകൾ വിശദമായി. ജില്ലയിലെ അനധികൃത പണമിടപാട് കേന്ദ്രങ്ങളിൽ പോലീസ് റെയ്ഡ് തുടരുന്നു. കൊള്ളപ്പലിശയ്ക്ക് പണം നൽകിയ 3 പേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതോടെ ജില്ലയിൽ അറസ്റ്റിലായവരുടെ എണ്ണം 8. ജില്ലയിലെ വിവിധ സ്റ്റേഷൻ പരിധിയിലെ പണമിടപാട് കേന്ദ്രങ്ങളിലും വീടുകളിലുമാണ് പോലീസ് പരിശോധന നടത്തിയത്. പേരാമംഗലം CIയുടെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ റെയ്ഡിൽ കൊള്ളപ്പലിശയ്ക്ക് പണം നൽകിയ ആളെ അറസ്റ്റ് ചെയ്തു. കൊട്ടേക്കാട് സ്വദേശി അന്തിക്കാടൻ വീട്ടിൽ ജോസാണ് അറസ്റ്റിലായത്. തൃശൂർ ഈസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ 2 കേന്ദ്രങ്ങളിലും വെസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ അനധികൃത പണമിടപാട് കേന്ദ്രത്തിലും പോലീസ് റെയ്ഡ് നടത്തി. മണ്ണുത്തി പോലീസ് നടത്തിയ റെയ്ഡിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. തോട്ടപ്പടി സ്വദേശി മുസ്തഫയാണ് അറസ്റ്റിലായത്. വരന്തരപ്പള്ളിയിൽ സ്വകാര്യ സ്ഥാപനത്തിൽ നടത്തിയ റെയ്ഡിൽ മുളയ്ക്കൽ മോഹൻദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് ഇനി ദിവസങ്ങൾ മാത്രം. കൂട്ടിയും കിഴിച്ചും ആശങ്ക ഒഴിയാതെ മുന്നണികൾ. വെള്ളിയാഴ്ചയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള വോട്ടെണ്ണൽ നടക്കുക. രാവിലെ 8 വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യ 2 മണിക്കൂറിനുള്ളിൽ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ വ്യക്തമായ ചിത്രം തെളിയും. വോട്ടെണ്ണലിന് ഇനി 3 ദിവസം മാത്രം ബാക്കി നിൽക്കെ ജില്ലയിലെ മുന്നണി സ്ഥാനാർത്ഥികൾ ആശങ്കയിലാണ്. 3 ലോക്സഭാ മണ്ഡലങ്ങൾ പങ്കിടുന്ന തൃശൂർ ജില്ലയിൽ തൃശൂർ ലോക്സഭാ മണ്ഡലം പൂർണ്ണമായും ആലത്തൂർ ചാലക്കുടി ലോക്സഭാ മണ്ഡലങ്ങൾ ഭാഗികമായും ഉൾപ്പെടുന്നു. ജില്ലയിൽ മികച്ച പോളിംഗ് ശതമാനം ഉള്ളതിനാൽ സ്ഥാനാർത്ഥികൾ ഏറെ പ്രതീക്ഷയോടെയാണ് തെരഞ്ഞെടുപ്പ് ഫലത്തെ കാത്തിരിക്കുന്നത്. ഫലം പുറത്തുവരുമ്പോൾ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടിയും വ്യക്തമായ ചുവടുറപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടി പ്രവർത്തകർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള വോട്ടെണ്ണൽ വെള്ളിയാഴ്ച നടക്കാനിരിക്കെ ജില്ലയിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി പോലീസ് ഉന്നതതല യോഗം ചൊവ്വാഴ്ച ചേരും. ADGP N ശങ്കർ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ രാമവർമ്മപുരം പോലീസ് അക്കാദമിയിലാണ് യോഗം ചേരുക. തൃശൂർ ജില്ലയ്ക്ക് പുറമെ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. 16 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാനുള്ള കാത്തിരിപ്പിന് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലൂടെ അതിവേഗം കടന്നുപോവുകയാണ്. ഇവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ 4 വഴികളിലേക്ക്. നിലവിലെ പാർലമെന്റിലെ സ്ഥിതിവിവര കണക്കുകളിലേക്ക്, അതിന്റെ സവിശേഷതകളിലേക്ക് ആദ്യം കണ്ണോടിക്കാം. ആകെയുള്ള പാർലമെന്റ് സീറ്റ് 543. 272 സീറ്റാണ് ഭരിക്കാനാവശ്യമായ ഭൂരിപക്ഷം. 80 സീറ്റുള്ള ഉത്തർപ്രദേശാണ് ദേശീയ രാഷ്ട്രീയത്തെയും ഭരണത്തെയും നിർണായകമാക്കുക. മറ്റ് സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റുകൾ ഇപ്രകാരമാണ്. മഹാരാഷ്ട്ര 48 സീറ്റ്, പശ്ചിമബംഗാൾ 42 സീറ്റ്, ആന്ധ്രാപ്രദേശ് 42, ബീഹാർ 40, തമിഴ്നാട് 39, മധ്യപ്രദേശ് 29, കർണാടക 28, ഗുജറാത്ത് 26, രാജസ്ഥാൻ 25, ഒറീസ 21, കേരളം 20. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കക്ഷിനില ഇപ്രകാരമാണ്. ആകെ സീറ്റ് 543, കോൺഗ്രസ് 206, BJP 116, ഇടതുകക്ഷികൾ 24, സംസ്ഥാന പ്രാദേശിക പാർട്ടികൾ 164, സ്വതന്ത്രർ 33, UPA സഖ്യം 262, NDA സഖ്യം 159, മൂന്നാം മുന്നണി 79. UPAയിൽ ഉൾപ്പെട്ട പാർട്ടികളും സീറ്റ് നിലയും 2009 ഇപ്രകാരമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 206, തൃണമൂൽ കോൺഗ്രസ് 19, DMK 18, നാഷണലിസ്റ്റ് കോൺഗ്രസ് 9. 1950 ഭാരതം റിപ്പബ്ലിക്കായ ശേഷം നടന്ന 1951 പൊതു തെരഞ്ഞെടുപ്പാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ആദ്യത്തെ ജനവിധി. 1951 മൊത്തം കക്ഷിനില ഇങ്ങനെയാണ്. മൊത്തം സീറ്റ് 489, കോൺഗ്രസ് 364, ഇടതുപക്ഷം 20, ജനസംഘ് 3, പ്രാദേശിക പാർട്ടികൾ 23, സ്വതന്ത്രർ 79.
ഭാരതീയ ജനസംഘം 4 സീറ്റുകൾ നേടി. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ 23 സീറ്റ് നേടി. പ്രാദേശിക പാർട്ടികൾ 25 സീറ്റ് കരസ്ഥമാക്കി. പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി 19 സീറ്റ് നേടി. ഓൾ ഇന്ത്യ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷൻ 6 സീറ്റ് നേടി. 36 സീറ്റുകൾ സ്വതന്ത്രർ കൈവശമാക്കുകയും ചെയ്തു. നവഭാരത ശില്പിയായ നെഹ്റു തന്നെ വീണ്ടും പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. ഭാരതം ഏറ്റവും വിപ്ലവകരമായ മാറ്റങ്ങളിലൂടെയും പുരോഗതികളിലൂടെയും കടന്നുപോയ കാലഘട്ടമായിരുന്നു ഇത്. 1962 മൂന്നാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മുൻകാല പ്രകടനം അതേപടി ആവർത്തിക്കാനായില്ല. മൊത്തം 494 സീറ്റിൽ 361 സീറ്റാണ് കോൺഗ്രസിന് കരസ്ഥമാക്കാനായത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ 29 സീറ്റ് നേടി, നില മെച്ചപ്പെടുത്തി. റാം മനോഹർ ലോഹ്യയുടെ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് 21 സീറ്റ് ലഭിച്ചു. ഭാരതീയ ജനസംഘം 14 സീറ്റും പ്രാദേശിക പാർട്ടികൾ 10 സീറ്റും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ 4 സീറ്റും കരസ്ഥമാക്കി. 55% പോളിംഗ് ആയിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത്. നെഹ്റു 3ാം തവണയും പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇടവേള വാർത്തകളിലേക്ക് വീണ്ടും. രാമവർമ്മപുരം വൃദ്ധമന്ദിരത്തിൽ താമസിപ്പിച്ചിട്ടുള്ള ബംഗ്ലാദേശ് സ്വദേശികളെ തിരികെ അയക്കാൻ നടപടി സ്വീകരിച്ചുവെന്ന് കളക്ടർ എം എസ് ജയ പറഞ്ഞു. കോടതിയുടെ അനുമതി ലഭിച്ചാലുടൻ ഇവരെ നാട്ടിലേക്ക് തിരികെ എത്തിക്കുമെന്നും കളക്ടർ അറിയിച്ചു. രേഖകളില്ലാത്തതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട ബംഗ്ലാദേശ് സ്വദേശികളായ 12 യുവാക്കൾ ശിക്ഷ പൂർത്തിയാക്കിയിട്ടും നാട്ടിലേക്ക് മടങ്ങാനാകാതെ രാമവർമ്മപുരം വൃദ്ധമന്ദിരത്തിൽ കഴിയുന്ന വാർത്ത TCV കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ 10 മാസമായി പരിമിതമായ സൌകര്യങ്ങളുള്ള വൃദ്ധമന്ദിരത്തിലാണ് ഇവർ കഴിഞ്ഞിരുന്നത്. മാതൃദിനത്തോടനുബന്ധിച്ച് വൃദ്ധമന്ദിരത്തിലെത്തിയ കളക്ടറോട് ബംഗ്ലാദേശ് സ്വദേശികൾ തങ്ങളുടെ ദൈന്യത വ്യക്തമാക്കിയിരുന്നു. TCV അടക്കമുള്ള മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച വാർത്ത വരികയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ കളക്ടർ ഇടപെട്ട് അടിയന്തര നടപടി സ്വീകരിക്കുകയായിരുന്നു. IAS ബാച്ചുകാരനായ സഹപ്രവർത്തകൻ TB സലീം ബംഗ്ലാദേശ് അതിർത്തിയായ നാദിയ ജില്ലയിൽ കളക്ടറാണെന്നറിഞ്ഞ MS ജയ അദ്ദേഹത്തെ ബന്ധപ്പെട്ടു. അവിടേക്ക് ഇവരെ എത്തിക്കാനായാൽ ബംഗ്ലാദേശിലേക്ക് തിരികെ വിടാൻ നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പ് ലഭിച്ചതായി കളക്ടർ പറഞ്ഞു. നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഒരു കളക്ടർ അവിടെ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ട് അദ്ദേഹം സമ്മതിച്ചു. ഇവരെ അവിടെ എത്തിക്കുകയാണെങ്കിൽ അദ്ദേഹം മുൻകൈ എടുത്തിട്ട് ഇവരെ അങ്ങോട്ട് വിടാനായിട്ടുള്ള നടപടി സ്വീകരിക്കും. പശ്ചിമ ബംഗാളിലെ നാദിയ ജില്ലയിലെ കളക്ടറാണ്. അപ്പോൾ നാദിയ ജില്ലയിൽ എത്തിച്ചാൽ അത് കോമൺ ബോർഡർ ഉള്ളതാണ്. അവർ പെട്ടെന്ന് അവർക്ക് അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഉടനെ തന്നെ കോടതിയുടെ വെക്കേഷൻ കഴിഞ്ഞ ഉടനെ അതിലൊരു ഉത്തരവുണ്ടാവുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അത് കിട്ടിയാൽ ഇമ്മീഡിയറ്റ്ലി ഒരു താമസം ഉണ്ടാവില്ല, അവരെ അങ്ങോട്ട്. കോടതിയുടെ അനുമതിക്കായി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെന്നും അത് ലഭ്യമായാലുടൻ ബംഗ്ലാദേശ് സ്വദേശികളുടെ മോചനം സാധ്യമാകുമെന്നും കളക്ടർ പറഞ്ഞു. നേരത്തെ വിദേശകാര്യമന്ത്രി E. അഹമ്മദ് അടക്കമുള്ളവർ വഴി ബംഗ്ലാദേശ് സർക്കാരിനെ ഇക്കാര്യത്തിനായി ബന്ധപ്പെട്ടിരുന്നതായും ഇവിടെയുള്ള ബംഗ്ലാദേശ് യുവാക്കളുടെ ബന്ധുക്കൾ വഴി സമ്മർദ്ദം ചെലുത്താൻ നിർദ്ദേശം നൽകിയിരുന്നതായും കളക്ടർ വിശദീകരിച്ചു. 3 വർഷം മുമ്പ് വാടാനപ്പള്ളിയിൽ വെച്ചാണ് ബംഗ്ലാദേശ് സ്വദേശികളായ യുവാക്കൾ പാസ്പോർട്ടോ മറ്റു രേഖകളോ ഇല്ലാതെ പിടിയിലാകുന്നത്. ബംഗ്ലാദേശിൽ നിന്നും ഒരു ഏജന്റ് മുഖേന ജോലി തേടിയെത്തിയതായിരുന്നു ഈ യുവാക്കൾ. TCV ന്യൂസ്, തൃശൂർ. അഭിനയ മികവ് നോക്കിയാകണം അവാർഡുകൾ നൽകേണ്ടതെന്ന് ചലച്ചിത്ര സംവിധായകൻ കമൽ അഭിപ്രായപ്പെട്ടു. ഹാസ്യ നടനെന്നോ മികച്ച നടനെന്നോ കാറ്റഗറി തിരിച്ച് അവാർഡ് നിർണ്ണയിക്കുന്നതിന്റെ ആവശ്യമില്ലെന്നും കമൽ പറഞ്ഞു. തൃശൂർ പ്രസ് ക്ലബിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹാസ്യ നടനുള്ള അവാർഡ് വേണ്ടെന്ന് വെക്കാനുള്ള തീരുമാനത്തെ താൻ സ്വാഗതം ചെയ്യും. ദേശീയ ചലച്ചിത്ര അവാർഡ് വിതരണത്തിൽ പോലും ഇത്തരം ഒരു കാറ്റഗറിയില്ല. ഇക്കാര്യങ്ങൾ ജൂറി അംഗങ്ങളും ശ്രദ്ധിക്കണമെന്നും കമൽ പറഞ്ഞു. പൂങ്കുന്നം പുഷ്പഗിരി ശ്രീ സീതാരാമസ്വാമി ക്ഷേത്രത്തിലെ വസന്തോത്സവം തുടരുന്നു. 3ാം ദിവസമായ തിങ്കളാഴ്ച ദേശീയ അവാർഡ് ജേതാവ് P. ഉണ്ണികൃഷ്ണൻ അവതരിപ്പിച്ച സംഗീത കച്ചേരി അരങ്ങേറി. ദക്ഷിണേന്ത്യയിലെ പ്രഗത്ഭ കലാകാരന്മാർ പങ്കെടുക്കുന്ന സംഗീതോത്സവം സ്വർണ്ണ വസ്ത്ര വ്യാപാര രംഗത്തെ പ്രശസ്തരായ കല്യാൺ ജ്വല്ലേഴ്സ്, കല്യാൺ സിൽക്സ് എന്നീ സ്ഥാപനങ്ങളാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് കലൈമാമണി രാജേഷ് വൈദ്യയുടെ വീണക്കച്ചേരിയാണ് വസന്തോത്സവത്തിൽ അരങ്ങേറുക.
മാള വടമ പാറപ്പുറം എന്നിവിടങ്ങളിലെ ആയുർവേദ മരുന്ന് ഏജൻസികളിൽ എക്സൈസ് സംഘം പരിശോധന നടത്തി. മാള എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. സ്ഥാപനങ്ങളിൽ നിന്ന് മരുന്നുകളുടെ സാമ്പിൾ ശേഖരിച്ചു. ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രോത്സവ വിശേഷങ്ങൾ. ഇരിഞ്ഞാലക്കുട ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചുള്ള ആദ്യ പകൽ ശീവേലി ഭക്തനിർഭരമായി. മൂന്നാനകളോടെയാണ് ശീവേലി ആരംഭിച്ചത്. ഗുരുവായൂർ സിദ്ധാർത്ഥൻ സംഗമേശ്വരന്റെ തിടമ്പേറ്റി. നാല് പ്രദക്ഷിണങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം അഞ്ചാം പ്രദക്ഷിണത്തിൽ 17 ആനകളോടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടത്തി. 15 വലിയ ആനകളും 2 ഉള്ളാനകളുമാണ് എഴുന്നള്ളിപ്പിൽ അണിനിരന്നത്. ഉള്ളാനകൾക്ക് ഇരുവശവും കൂട്ടാനകളായി തിരുവമ്പാടി ശിവസുന്ദറും ചന്ദ്രശേഖരനും അണിനിരന്നു. പത്മശ്രീ പെരുവനം കുട്ടന്മാരായിരുന്ന നേതൃത്വത്തിൽ 100 കലാകാരന്മാർ അണിനിരുന്ന പഞ്ചാരിമേളം അകമ്പടിയായി. പഞ്ചാരിമേളം സമാപിച്ചതിനു ശേഷം വടക്കേനടയിൽ ചെമ്പടമേളം അരങ്ങേറി. ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന കലാപരിപാടികൾ ആരംഭിച്ചു. ചുറ്റമ്പലത്തിനകത്തെ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് കലാപരിപാടികൾ നടക്കുന്നത്. കലാപരിപാടികളുടെ ഉദ്ഘാടനം ISRO ചെയർമാൻ പത്മഭൂഷൺ ഡോക്ടർ കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ AN സുമ അധ്യക്ഷയായിരുന്നു. ചലച്ചിത്ര സംവിധായകൻ രഞ്ജിത് ശങ്കർ, വേണുജി, സദനം കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ISRO ചെയർമാൻ കെ രാധാകൃഷ്ണൻ സംഗീത കച്ചേരി അവതരിപ്പിച്ചു. ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവത്തിന് മുടങ്ങാതെ കച്ചേരി നടത്തുന്ന രാധാകൃഷ്ണൻ പത്മഭൂഷൺ നേടിയതിനു ശേഷം ആദ്യമായാണ് സംഗമേശ്വരന് മുന്നിൽ കച്ചേരി അവതരിപ്പിക്കുന്നത്. തിരക്കേറിയ ജോലി സമയത്തും സംഗീതത്തെ ഉപാസിക്കാൻ സമയം കണ്ടെത്തുന്ന ISRO ചെയർമാന്റെ കച്ചേരി സംഗീതപ്രേമികൾക്ക് നവ്യാനുഭവമായി. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക്. വാർത്തകളിലേക്ക് വീണ്ടും. തൃശൂർ പൂരത്തിന് മദ്യനിരോധനം നടപ്പാക്കുകയും തെക്കേനടയിലെ കുടമാറ്റം കാണാൻ സ്ത്രീകൾക്ക് പ്രത്യേകം വേദിയൊരുക്കുകയും ചെയ്ത കളക്ടർ MS ജയയെ ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. കളക്ടറുടെ ചേംബറിലെത്തി സാഹിത്യകാരി സാറാ ജോസഫ് കളക്ടർക്ക് പൂച്ചെണ്ട് നൽകിയാണ് അനുമോദനം അറിയിച്ചത്. സ്ത്രീകൾക്ക് ഏറെ ആശ്വാസം പകരുന്ന ധീരമായ നടപടി വരും വർഷങ്ങളിലും തുടരണമെന്നും ഇതിനായി എല്ലാ പിന്തുണയും നൽകുമെന്നും വാഗ്ദാനം ചെയ്താണ് സാറാ ജോസഫും സംഘവും മടങ്ങിയത്. കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് JSS പ്രവർത്തകർ അയ്യന്തൂർ ക്ഷേമനിധി ബോർഡ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. JSS സംസ്ഥാന സെക്രട്ടറി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അലി, സെക്രട്ടറി ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം ചൊവ്വാഴ്ച പ്രഖ്യാപിക്കും. ഉച്ചകഴിഞ്ഞ് തിരുവനന്തപുരത്ത് PRD ചേംബറിൽ വിദ്യാഭ്യാസ മന്ത്രി PK അബ്ദുറബ് ഫലപ്രഖ്യാപനം നടത്തും. VHSE ഫലവും ഇതോടൊപ്പം പ്രഖ്യാപിക്കും. അന്തിക്കാട് ക്രിയേഷൻസിന്റെ ബാനറിൽ റഷീദ് അന്തിക്കാട് സംവിധാനം ചെയ്ത ജീവിതം എന്ന സിനിമ തൃശൂർ ശ്രീ തിയേറ്ററിൽ ചൊവ്വാഴ്ച രാവിലെ 8:30 പ്രദർശിപ്പിക്കും. ഇതോടനുബന്ധിച്ച് മാതൃദിനത്തിൽ TCV സംപ്രേഷണം ചെയ്ത പഴുതാര അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയ അന്തിക്കാട് ബ്യൂറോ ലേഖകൻ ജിത്ത് അന്തിക്കാടിനെ ചടങ്ങിൽ ആദരിക്കും. അടച്ചുപൂട്ടിയ ബാറുകൾ തുറന്നു പ്രവർത്തിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് തൃശൂർ എക്സൈസ് കമ്മീഷണർ ഓഫീസിലേക്ക് ബാർ തൊഴിലാളികൾ മാർച്ച് നടത്തി. CITU സംസ്ഥാന കമ്മിറ്റി അംഗം CK ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. EP റാഫേൽ, CK ശശി തുടങ്ങിയവർ സംസാരിച്ചു. നഴ്സസ് വാരാചരണത്തിന്റെ ജില്ലാതല പരിപാടികളുടെ സമാപന സമ്മേളനം തൃശൂരിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലീല സുബ്രഹ്മണ്യൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. DMO ഡോക്ടർ VV വീനസ് അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി DMO ബേബി ലക്ഷ്മി, ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ TP ശ്രീദേവി, ഡോക്ടർ SR ദിലീപ് കുമാർ, തൃശൂർ ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂൾ പ്രിൻസിപ്പാൾ PN ഓമന, MJ വത്സ എന്നിവർ പങ്കെടുത്തു. നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ റാലിയും കലാപരിപാടികളും ഉണ്ടായി. ഇടവേള വാർത്തകളിലേക്ക് വീണ്ടും. ജില്ലാ സഹകരണ ബാങ്ക് കളക്ഷൻ ഏജന്റുമാരെ പിരിച്ചുവിടുന്നതിൽ പ്രതിഷേധിച്ച് ബാങ്കിന് മുന്നിൽ ഏജന്റുമാർ ധർണ നടത്തി. CITU സംസ്ഥാന കമ്മിറ്റി അംഗം KV ഷാജൻ ഉദ്ഘാടനം ചെയ്തു. EV പ്രഭീഷ് അധ്യക്ഷത വഹിച്ചു. ടി നരേന്ദ്രൻ, സുഹർഷൻ, ആർ മോഹന, MR രാജൻ, AI തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഇഎംഎസ് സ്മൃതി സംഘാടക സമിതി രൂപീകരണ യോഗം തൃശൂരിൽ സിപിഎം നേതാവ് എ എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. യു പി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം എൻ സുധാകരൻ, ടി ആർ ചന്ദ്രദത്ത് തുടങ്ങിയവർ സംസാരിച്ചു. പുല്ലഴി ശാന്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനം തേർമൽ രാമകൃഷ്ണൻ എം എൽ എ നിർവഹിച്ചു. അസോസിയേഷന്റെ ലോഗോ അഡ്വക്കേറ്റ് എം കെ മുകുന്ദൻ പ്രകാശനം ചെയ്തു. പി എ അബൂബക്കർ, അഡ്വക്കേറ്റ് കെ എൻ സോമകുമാർ, പി ആർ ഷാനവാസ് തുടങ്ങിയവർ സംസാരിച്ചു. ഇനി വാണിജ്യം. ഗുരുവായൂർ റെയിൽവേ ഗേറ്റിന് സമീപം പ്രവർത്തിച്ചിരുന്ന കേഡ് ആർട്ട് ഡിസൈനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്ഥാപനം പടിഞ്ഞാറൻ നടയിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. അത്യാധുനിക സംവിധാനങ്ങളോടെ ശീതീകരിച്ച വിശാലമായ സ്ഥല സൌകര്യത്തോടെ പടിഞ്ഞാറൻ നടയിലെ ആക്സിസ് ബാങ്കിന് മുൻവശത്തുള്ള ശ്രീപത്മം ആർക്കേഡിലെ ഒന്നാം നിലയിലാണ് കാഡ് ആർട്ട് ഡിസൈനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് മാറ്റി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ഗുരുവായൂർ അഗതി മന്ദിരത്തിലെ മുതിർന്ന അംഗം രുക്മിണി അമ്മയും കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം ഗുരുവായൂർ എ സി പി ആർ ജയചന്ദ്രൻ പിള്ളയും നിർവഹിച്ചു. ഇന്റീരിയൽ ഡിസൈനിംഗ്, അക്കൌണ്ടിംഗ്, ഫാഷൻ ഡിസൈനിംഗ് എന്നീ കോഴ്സുകൾ മിതമായ ഫീസിൽ പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ ശിക്ഷണം നൽകുന്നത് സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. ഒരേ സമയം 50 പേർക്ക് പരിശീലനം നൽകാനുള്ള സൌകര്യം ഒരുക്കിയതായി മാനേജിംഗ് ഡയറക്ടർ ഫൈസൽ പാവറട്ടി അറിയിച്ചു. മാനേജിംഗ് പാർട്ട്ണർമാരായ ജംഷാദ്, ജാസിം, മാലിക്, മാനേജർ സനിത കേച്ചേരി, മാർക്കറ്റിംഗ് മാനേജർ കെ എം അജ്മൽ ഖാൻ എന്നിവരുടെ മേൽനോട്ടത്തിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇനി ഇന്നത്തെ വിപണി നിലവാരം. ഇനി ഇന്നത്തെ സ്വർണ്ണ വെള്ളി നിരക്കുകൾ. ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിരിയൻ കണ്ട ജ്വല്ലറി. സ്വർണം ഗ്രാമിന് 2800 രൂപ, വെള്ളി 10 ഗ്രാമിന് 470, തങ്കം ഗ്രാമിന് 3007 രൂപ. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചുങ്കത്ത് ജ്വല്ലറി, എം ജി റോഡ്, രാംദാസ് തിയേറ്ററിന് സമീപം, തൃശൂർ. ജില്ലയിലെ അനധികൃത പണമിടപാട് കേന്ദ്രങ്ങളിൽ പോലീസ് റെയ്ഡ് തുടരുന്നു. കൊള്ളപ്പലിശയ്ക്ക് പണം നൽകിയ 3 പേർ കൂടി അറസ്റ്റിൽ. ഇതോടെ ജില്ലയിൽ അറസ്റ്റിലായവരുടെ എണ്ണം 8 ആയി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് ഇനി ദിവസങ്ങൾ മാത്രം. കൂട്ടിയും കിഴിച്ചും ആശങ്ക ഒഴിയാതെ മുന്നണികൾ. ജില്ലയിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി ചൊവ്വാഴ്ച പോലീസ് ഉന്നതതല യോഗം ചേരും. രാമവർമ്മപുരം വൃദ്ധമന്ദിരത്തിലുള്ള ബംഗ്ലാദേശ് സ്വദേശികളെ തിരികെ അയക്കാൻ നടപടി സ്വീകരിച്ചുവെന്ന് കളക്ടർ എം എസ് ജയ. കോടതിയുടെ അനുമതി ലഭിച്ചാലുടൻ ഇവരെ നാട്ടിലേക്ക് തിരികെ എത്തിക്കുമെന്നും കളക്ടർ.